വെൽക്കം ടു ജാസസ് ഫുഡ് ബുക്ക്. നമുക്ക് ബ്രെഡ് പൊരിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ചൂട് ചായയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്രൈൻഡർ എടുക്കുക. അതിലേക്കൊരു 10 ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 5 ഉണക്കമുളക് അതിട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഉണക്കമുളകും ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് സവാള വേണമെന്നുണ്ടെങ്കിൽ സവാള എടുക്കാം, പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കാം. പക്ഷേ ഈ ഉണക്കമുളകിലും ഉള്ളിയിലും ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉള്ളി മുളകും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 3 മുട്ട വേണം. ഇതൊന്ന് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഒരുപാടങ്ങ് അരയരുത്. കാരണം ഒരുപാടങ്ങ് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ ഉള്ളി മുളകും നല്ല ഫൈനായിട്ട് അരിഞ്ഞു പോകും. അപ്പോൾ അധികം നേരിട്ട് അടിക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം ഓഫ് ചെയ്യുക. അടിച്ചു വച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ പശുവും പാൽ തന്നെയാണ്, തേങ്ങാപ്പാലൊന്നല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് കൂടുതൽ എടുക്കുക കേട്ടോ. ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം തീയൊന്ന് നന്നായിട്ട് കുറച്ചിടണം കേട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ കുട്ടിയിൽ ഓരോ ബ്രെഡ് മുക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി മുളകൊക്കെ ബ്രെഡും ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കൂട്ട് ബ്രെഡിൽ മുക്കി കൊടുക്കാം. ഒരു വശം ആയതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണിത്. അതേപോലെ തന്നെ കുറച്ച് എരിവൊക്കെ കൂട്ടുന്ന മക്കൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണത്. ഇതൊന്ന് വേറെ പ്ലേറ്റിലേക്ക് മറിച്ചെടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അടുത്തത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതിലൊട്ടും തന്നെ നെയ്യില്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രെഡ് പൊരിച്ചതിൻ്റെ പണി. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ചൂട് ചായയുടെ കൂടെ ഇത് മാത്രമായിട്ട് കഴിക്കുക, അതല്ല സോസിൻ്റെ കൂടെ കഴിക്കുന്നെങ്കിൽ സോസിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സീ യു.